ഷീസ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ ഒരു തുണി വാങ്ങിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കുറച്ച് കാർഡ്ബോർഡും പിന്നെ സ്പോഞ്ചും ഒക്കെ ഉണ്ടാവാറില്ലേ? അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കാർഡ്ബോർഡും സ്പോഞ്ചും ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലേ? ഇതൊന്നും നമ്മൾ അധികം ആരും യൂസ് ചെയ്യാറില്ല, കളയാറായിരിക്കും പതിവ്. പക്ഷേ ഇനി ആരും ഇതൊന്നും കളയണ്ട, ഒരു നല്ല കിടിലന് യൂസ് ഉണ്ട് നമ്മുടെ കാർഡ്ബോർഡും സ്പോഞ്ചും പിന്നെ കുറച്ച് നൂലും ഉപയോഗിച്ചിട്ട്. എന്താണെന്നൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവരും കണ്ടു നോക്കൂ, ചെയ്തു നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ചിത്രം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു അരയന്നത്തിൻ്റെ പിക്ചറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പൂവോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം അതേതും സെലക്ട് ചെയ്യാം. പക്ഷേ ഇതുപോലെ കുറച്ച് വിടവിട്ടിട്ട് ഇതുപോലെ വരച്ചെടുക്കണം. ഓക്കെ, ഞാനിവിടെ ഒരു നോട്ട്ബുക്കിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. കാർഡ്ബോർഡ് അത് അല്ലെങ്കിൽ ഏതാണ് കാർഡ്ബോർഡായാലും കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു കാർഡ്ബോർഡിൽ വരച്ച് മുറിച്ചെടുക്കാം. ഞാൻ കുറച്ചുകൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പേപ്പറിൽ ആദ്യം വരച്ചിട്ട് അത് കാർഡ്ബോർഡിലേക്ക് പകർത്തുന്നത്. ഓക്കെ, ഇത് നമ്മൾക്കൊന്ന് മുറിച്ചെടുക്കാം. പീസും ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഓരോ പീസിനെയും നമുക്കൊരു സ്പോഞ്ചിലേക്ക് ഒട്ടിച്ചു വെക്കാം. വലിയ പീസ് സ്പോഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതുപോലെ കാർഡ്ബോർഡിൽ ഒട്ടിച്ചതിന് ശേഷം കാർഡ്ബോർഡും സ്പോഞ്ചും തമ്മിൽ ഒട്ടിച്ചിട്ട് നമുക്ക് മുറിച്ചെടുത്താൽ മതി. എൻ്റെ കയ്യിൽ വലിയ പീസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിതാ, അതായത് സ്പോഞ്ച് കുറവായതുകൊണ്ട് ഇങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് ഞാൻ മുറിച്ചെടുക്കുകയാണ്. പീസും ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ ഒരു വൂളൻ നൂലാണ് എടുത്തിരിക്കുന്നത്. ഏത് തരത്തിലുള്ള നൂലായാലും കുഴപ്പമില്ല, വൂളൻ നൂലാവുമ്പോൾ നമുക്ക് പണി കുറവായിരിക്കും, അതായത് പെട്ടെന്ന് ചുറ്റിയെടുക്കാൻ പറ്റുമല്ലോ. സാധാരണ നേരത്തെ നൂലാണെങ്കിൽ കുറച്ചധികം ചുറ്റേണ്ടി വരും, അതുകൊണ്ട് ഞാൻ വൂളൻ നൂലാണ് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതാ കാർഡ്ബോർഡും സ്പോഞ്ചും ഒട്ടിച്ച് വെച്ച ഈ ഓരോ പീസിലേക്കും ആദ്യം ഫെവിക്കോളൊന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ നൂൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. എല്ലാ പീസും ഇതുപോലെ ചെയ്തു കൊടുക്കണം. ഇതാ എല്ലാ പീസും ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ പീസിലും നൂൽ ഇതുപോലെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമ്മൾക്കൊരു പ്രതലത്തിലേക്ക് മാറ്റി വെക്കണം. ഏത് കളറായാലും കുഴപ്പമില്ല, ഞാനിവിടെ വൈറ്റ് ആയതുകൊണ്ട് ഒരു ബ്ലാക്ക് ചാർട്ട് ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കുകയാണ്. ഒരു കാർഡ്ബോർഡിൽ ഇതുപോലെ ബ്ലാക്ക് ചാർട്ട് ഒട്ടിക്കാണ്. ബ്ലാക്ക് തുണിയായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറായാലും അതൊന്നും ഒരു പ്രശ്നമല്ല. ഇനി ഈ കറുത്ത പ്രതലത്തിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. കൂടുതൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്വാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് രണ്ട് സ്വാൻ വരച്ചു എന്നിട്ടിങ്ങനെ മുറിച്ചെടുത്ത് എല്ലാം ചുറ്റി വെച്ചതാണിത്. സൂപ്പർ അല്ലേ? എല്ലാവർക്കും ചെയ്യാനും പറ്റുമല്ലോ, എല്ലാവരും ചെയ്തു നോക്കണം. ബൈ ബൈ.
ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും സെലക്ട് ചെയ്യാൻ ആരും മറക്കല്ലേ.